ഓക്കെ, സോറി. മാതാജി 7 മുഴുവൻ കഴിഞ്ഞു. അതെ, ശരി ശരി. ഹരേ രാമ ഹരേ രാമ ഹരേ കൃഷ്ണ ഹരേ ഹരേ രാമ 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 ഹരേ ഹരേ. രാമ ഹരേ കൃഷ്ണ ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ. ഹരേ രാമ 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 ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഉപദേശാമൃതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം. മാതാജി. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മാതാജിനെ കാണാതെ തന്നെ കുറെ കുറെ ദിവസങ്ങൾക്ക് ശേഷം മാതാജി കഴിഞ്ഞ ദിവസം പഠിച്ചത് 7ാമത്തെ ശ്ലോകം എല്ലാവരും പഠിച്ചോ? നല്ല ദിവസം ക്ലാസ്സും കിട്ടണ്ടായപ്പോ സുഖമായി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. 7ാമത്തെ ക്വസ്റ്റ്യൻസ് നോക്കണ്ടേ മാതാജി? അതില് ക്ലാസ് ക്വസ്റ്റ്യൻ ഇല്ല മാതാജി. ഏത്? ഇടാണ്ടാണ്. കാരണം കുറെ സംശയം വരുന്നു ആ ക്വസ്റ്റ്യൻസ് നിങ്ങൾ ചെയ്യുമ്പോ. അപ്പൊ ഞാൻ വിചാരിച്ചു തന്നെ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ട് പോസ്റ്റ് ചെയ്യാതെ കേട്ടോ. ചെയ്യാതെ. ശരി മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ നിങ്ങൾക്ക് 7ാമത്തെ ശ്ലോകത്തില് 7ാമത്തെ ശ്ലോകം എന്തിനെ കുറിച്ചാണ് നമ്മൾ പറഞ്ഞത്? നാമാപരാധത്തെ കുറിച്ച് എന്താ പറഞ്ഞത്? അത് രോഗം പിടിപെട്ടത് കൊണ്ട് നാം ഭഗവാന്റെ നാമം നിരന്തരം മാറി ശ്ലോകത്തിൽ എന്താ പറഞ്ഞത്? ഭഗവാന്റെ നാമരൂപ ഗുണലീലകളെല്ലാം തന്നെ കൽക്കണ്ടം പോലെ മധുരമുള്ളതാണ്. കൽക്കണ്ടത്തിന്റെ പ്രത്യേകത എന്താണ്? എവിടെന്ന് രുചിച്ചാലും മധുരമായിരിക്കും അല്ലെ? അപ്പൊ കൽക്കണ്ടം പോലെ മധുരമുള്ളതാണ് ഭഗവാന്റെ നാമരൂപ ഗുണലീലകളെല്ലാം തന്നെ. പക്ഷെ അവിദ്യ അല്ലെങ്കിൽ അജ്ഞാനം എന്ന് പറഞ്ഞ രോഗം ബാധിച്ചു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? അതിന് രുചി അറിയാതെ വരും. പക്ഷെ എന്നിട്ടും നമ്മൾ നിരന്തരം മുടങ്ങാതെ നമ്മൾ ഭഗവാന്റെ നാമം കൊണ്ടിരുന്നു കഴിഞ്ഞാൽ നമ്മുടെ രോഗം മാറുകയും ചെയ്യും, രുചി അനുഭവിക്കാൻ സാധിക്കുകയും ചെയ്യും. അതാണ് 7ാമത്തെ ഉപദേശത്തിൽ പറഞ്ഞു തന്നത് അല്ലെ? 6ാമത്തെ ഉപദേശത്തിൽ എന്താ പറഞ്ഞത്? ശാരീരിക അവസ്ഥ വെച്ച് ഒരു ഭക്തനെ വിലയിരുത്താൻ പാടില്ല. ഒരു ഭക്തൻ ശാരീരികമായ വൈകല്യങ്ങളുണ്ട്, ഭൗതികമായ എന്താ പറയാ, ഭൗതിക ബോധത്തിൽ അല്ലെങ്കിൽ ശാരീരിക ബോധത്തോടെ ഒരു ഭക്തനെ നമ്മൾ വിലയിരുത്താനായിട്ട് പാടില്ല. വൈകല്യങ്ങളുള്ള ശാരീരിക വൈകല്യങ്ങളുണ്ടെന്നോ, താഴ്ന്ന കുലത്തിൽ ജനിച്ചവനാണെന്നോ, അല്ലെങ്കിൽ വിദ്യാഭ്യാസം കുറഞ്ഞവനാണെന്നോ, കാണാൻ ഭംഗിയില്ലെന്നോ എന്നൊന്നും പറഞ്ഞുകൊണ്ട് നമ്മൾ ഭക്തനെ വിലയിരുത്താനായിട്ട് പാടില്ല. എപ്രകാരമാണോ ഗംഗാനദി മഴക്കാലത്ത് ചേറും ചെളിയും കലർന്നൊഴുകിയാലും അതിന്റെ പവിത്രത നഷ്ടപ്പെടാത്തത്, അതേപോലെ തന്നെ ഈ വൈകല്യങ്ങൾക്കിടയിലും ആ ഭക്തൻ എന്ത് സംഭവിക്കുന്നില്ല? ദൂഷണം സംഭവിക്കുന്നില്ല, ഭൂഷണം സംഭവിക്കുന്നില്ല എന്നുള്ളതാണ് എന്തിൽ മനസ്സിലാക്കിയത്? 6ൽ പറഞ്ഞത്. 7ാമത്തേല് നമുക്ക് പറഞ്ഞ് ഇപ്പൊ നാമാപരാധത്തെ കുറിച്ച് അല്ലെ? നാമം, ഭഗവാന്റെ നാമരൂപ ഗുണലീലകളെല്ലാം തന്നെ കൽക്കണ്ടം പോലെ മധുരമുള്ളതാണ്. പക്ഷെ അജ്ഞത അല്ലെങ്കിൽ അജ്ഞത എന്ന് പറഞ്ഞ രോഗം പിടിപെട്ട് കഴിഞ്ഞാൽ, അവിദ്യ പിടിപെട്ട് കഴിഞ്ഞാൽ നമുക്ക് അതിന്റെ രുചി മനസ്സിലാകാതിരിക്കും. പക്ഷെ എന്നിട്ടും നമ്മൾ നിരന്തരം മുടങ്ങാതെ ഭഗവാന്റെ നാമം ജപിക്കുകയാണെങ്കിൽ ആ അവിദ്യ, അജ്ഞാനം മാറി നമുക്ക് അതിന്റെ രുചി മനസ്സിലാക്കാനായിട്ട് സാധിക്കും എന്നുള്ളതാണ് 7ാമത്തെ ഉപദേശത്തില് കണ്ടത്. നമുക്ക് ഇനി 8ാമത്തെ ഉപദേശം പറഞ്ഞിട്ട് ക്വസ്റ്റ്യൻസ് നോക്കാം.
എട്ടാമത്തെ ഉപദേശത്തിൽ പറയുന്നത് ഈ 7 ഉപദേശങ്ങളുടെ സംക്ഷിപ്താണ് എട്ടാമത്തെ ഉപദേശം. 7 ഉപദേശങ്ങളിൽ പറയുന്നതാണ് എട്ടാമത്തെ ഉപദേശത്തിൽ എടുത്തു പറയുന്നത്. അപ്പൊ 7 ഉപദേശങ്ങളുടെ സംക്ഷിപ്തമാണ് എട്ടാമത്തെ ഉപദേശം എന്ന് പറയുന്നത്. ശ്ലോകം ഉപദേശാമൃതത്തില് ശ്ലോകം 8. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്. എട്ടാമത്തെ ഉപദേശത്തിൽ പറയുന്നത് തന്നാമരൂപ ചരിതാതി സുകീർത്തനാനോ സ്മൃത്യോ ക്രമേണ രസന മനസി നിയോജ്യ തിഷ്ടൻ വ്രജേ തദനുരാഗി ജനാനുഗാമി കാലം നേയേ തകില ഉപദേശസാരം തന്നാമരൂപ ചരിതാതി സുകീർത്തനാനോ സ്മൃത്യോ ക്രമേണ രസന മനസി നിയോജ്യ തിഷ്ടൻ വ്രജേ തദനുരാഗി ജനാനുഗാമി കാലം നയേ തകില മൃത്യുപദേശസാരം. അതായത് എട്ടാമത്തെ ഉപദേശത്തിൽ എന്താ പറയണത്? ഒരാള് തന്റെ എല്ലാ സമയവും, അതായത് ദിവസത്തിൽ 24 മണിക്കൂറും ഭഗവാന്റെ പുണ്യനാമങ്ങൾ ജപിച്ചും സ്മരിച്ചും ഭഗവാന്റെ രൂപം, ഗുണം, ലീലകള് ഇതെല്ലാം കീർത്തനം ചെയ്തും സ്മരിച്ചും കഴിച്ചു കൂട്ടണം. അങ്ങനെ നാവിനെ മനസ്സിനെയും എന്ത് ചെയ്യണം? കൃഷ്ണാവബോധത്തിൽ വ്യാപരിപ്പിക്കണം. അപ്പോ ദിവസത്തിൽ 24 മണിക്കൂറും ഭഗവാന്റെ നാമം, രൂപം, ഗുണം, ലീലകൾ ഇതെല്ലാം ശ്രവിച്ചും കീർത്തിച്ചും ഒരു വ്യക്തി കഴിച്ചു കൂട്ടണം. അങ്ങനെ നമ്മൾ എന്ത് ചെയ്യണം? നാവിനെ മനസ്സിനെ കൃഷ്ണാവബോധത്തിൽ വ്യാപരിപ്പിക്കണം. ഈ രീതിയിൽ ഗോലോക വൃന്ദാവന ധാമം എന്നറിയപ്പെടുന്ന വ്രജത്തിൽ താമസിച്ചുകൊണ്ട് ആ ഭക്തന്മാരുടെ ഉപദേശാനുസരണം ഭഗവാനെ ഭജിക്കാനും പിന്നെന്ത് ചെയ്യാനും സാധിക്കും? ആ പ്രേമഭക്തിയിൽ നിരതരായിരിക്കുന്ന ഭക്തന്മാരുടെ കാലടിപ്പാടുകൾ പിന്തുടരുന്നതുമാണ്. ഇതാണ് എല്ലാ ഉപദേശങ്ങളുടെയും സാരഭൂതമായ വസ്തുത. ഇവിടെ പറയുന്നത്, രൂപഗോസ്വാമി പറയുന്നത് എല്ലാ ഉപദേശങ്ങളുടെയും സാരഭൂതമായ വസ്തുത എന്ന് പറയുന്നത്, ഒരു വ്യക്തി എന്ത് ചെയ്യണം? എല്ലാ ദിവസവും എല്ലാ സമയവും, അതായത് ദിവസത്തിൽ 24 മണിക്കൂറും ഭഗവാന്റെ നാമം, രൂപം, ഗുണം, ലീലകള് എന്നിവ. അപ്പൊ ഇവിടെ ഗൃഹസ്ഥാശ്രമികളോട് 24 മണിക്കൂർ എന്ന് പറയുന്നത് എല്ലാ ദിവസവും എന്നുള്ള അർത്ഥത്തിൽ കേട്ടോ. എല്ലാ സമയവും എല്ലാ ദിവസവും എന്നുള്ള രീതിയിലാണ്. അപ്പൊ എല്ലാ ദിവസവും നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാന്റെ നാമ, രൂപ, ഗുണ, ലീലകളെല്ലാം ശ്രവിച്ചും കീർത്തിച്ചും സ്മരിച്ചും കഴിച്ചു കൂട്ടണം. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് എന്ത് സാധിക്കും? നമ്മുടെ നാവിനെയും മനസ്സിനെയും കൃഷ്ണാവബോധത്തിൽ വ്യാപരിപ്പിക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഒരു പോയിന്റ് പറഞ്ഞത്, ദിവസത്തിൽ 24 മണിക്കൂറും നമ്മൾ എന്ത് ചെയ്തിരിക്കണം? ഭഗവാന്റെ നാമരൂപ ഗുണ ലീലകളെല്ലാം ശ്രവിച്ചും കീർത്തിച്ചും സ്മരിച്ചും കഴിച്ചുകൊണ്ട്. അപ്പൊ ദിവസം 24 മണിക്കൂർ എന്ന് പറഞ്ഞാൽ നമ്മള് ഗൃഹസ്ഥരെ സംബന്ധിച്ച് നമുക്ക് എന്ത് പറയാം? എല്ലാ ദിവസവും ഭഗവാന്റെ നാമരൂപ ഗുണ ലീലകളെല്ലാം ശ്രവിച്ചും കീർത്തിച്ചും കഴിച്ചു കൂട്ടണം. അങ്ങനെ നമുക്ക് എന്തിനെ കൃഷ്ണാബോധത്തിൽ വ്യാപരിപ്പിക്കാൻ സാധിക്കും? നാവിനെ മനസ്സിനെ കൃഷ്ണാബോധത്തിൽ വ്യാപരിപ്പിക്കാനായിട്ട് സാധിക്കും. പിന്നെ പറയുന്നത്, ഗോലോക വൃന്ദാവനം എന്നറിയപ്പെടുന്ന വ്രജത്തിൽ താമസിച്ചുകൊണ്ട് ഭക്തന്മാരുടെ ഉപദേശത്തോടെ കൃഷ്ണനെ ഭജിക്കണം. ഒരു മിനിറ്റ്.
കേൾക്കുന്നില്ലല്ലോ. ഗണേശ മാതാജി. അപ്പൊ ഒരാളൊരു ദിവസം എന്ത് ചെയ്യണം? എല്ലാ ദിവസവും 24 മണിക്കൂറും ഭഗവാന്റെ നാമം, രൂപം, ഗുണം, ലീലകള് ശ്രവിച്ചും കീർത്തിച്ചും സ്മരിച്ചും കഴിച്ചു കൂട്ടണം. അങ്ങനെ എന്ത് സാധിക്കും? നാവിനെയും മനസ്സിനെയും കൃഷ്ണാനുഭവത്തിൽ വ്യാപരിപ്പിക്കാൻ സാധിക്കും. അങ്ങനെ ഗോലോക വൃന്ദാവന ധാമം എന്നറിയപ്പെടുന്ന വ്രജത്തിൽ താമസിച്ചുകൊണ്ട് ഭക്തന്മാരുടെ ഉപദേശാനുസരണം ഭഗവാനെ ഭജിക്കണം. പിന്നെ വൃന്ദാവന ധാമത്തിൽ ഭജിച്ച് ഭക്തന്മാരുടെ ഉപദേശങ്ങൾ അനുസരിച്ചുകൊണ്ട് എന്ത് വേണം? ഭഗവാനെ ഭജിക്കണം. പിന്നെന്ത് വേണം? ഭക്തന്മാരുടെ കാലടിപ്പാടുകൾ പിന്തുടരണം. പ്രേമഭക്തിയോടെ ഭഗവത് സേവനം ചെയ്യുന്ന ഭക്തന്മാരുടെ കാലടികൾ പിന്തുടരുക. അപ്പൊ 4 കാര്യങ്ങൾ പറഞ്ഞത്. ഒന്ന്, നമ്മൾ എന്ത് ചെയ്യണം? ദിവസവും ഭഗവാന്റെ പുണ്യ നാമരൂപ ലീലകളെല്ലാം ശ്രവിച്ച് കഴിച്ചു കൂട്ടണം. അങ്ങനെ ഭഗവാൻ നമ്മളെ നാവിനെ മനസ്സിനെ കൃഷ്ണാബോധത്തിൽ വ്യാപരിപ്പിക്കുക. പിന്നെ ഗോലോക വൃന്ദാവന വ്രജത്തിൽ താമസിച്ചുകൊണ്ട് ഭക്തന്മാരുടെ ഉപദേശാനുസരണം ഭഗവാനെ ഭജിക്കുക. പിന്നെ എന്ത് ചെയ്യണം? ഭക്തന്മാരുടെ കാലടിപ്പാടുകൾ, പ്രേമഭക്തിയോടെ ഭഗവാനെ സേവിക്കുന്ന ഭക്തന്മാരുടെ കാലടിപ്പാടുകൾ പിന്തുടരുക. ഇതാണ് എല്ലാ ഉപദേശങ്ങളുടെയും സാരഭൂതമായ വസ്തുത എന്നാണ് പറയുന്നത്. മനസ്സിലായോ? എന്തൊക്കെയാ പറഞ്ഞത്? 24 മണിക്കൂറും ഭഗവാന്റെ പുണ്യനാമങ്ങൾ ജപിച്ചും രൂപം, ഗുണം, ലീലകൾ എന്നിവ കീർത്തനം ചെയ്തും സ്മരിച്ചും കഴിച്ചു കൂട്ടണം. അങ്ങനെ നാവിനെയും മനസ്സിനെയും കൃഷ്ണാവബോധത്തിൽ വ്യാപിപ്പിക്കണം. ഈ രീതിയിൽ ഗോലോക വൃന്ദാവനധാമത്തിൽ കൊണ്ട് അങ്ങനെ ഭക്തിയുടെ ഭക്തന്മാരുടെ കാലടിപ്പാടുകൾ പിന്തുടരണം. തന്മാരുടെ കാലടിപ്പാടുകൾ പിന്തുടരണം. ശരണം കൃഷ്ണനെ ഒരാൾ ഉറക്കെ പറഞ്ഞത് ഇപ്പൊ പറഞ്ഞ കാര്യം 3 പോയിന്റല്ലേ ആയുള്ളൂ മാതാജി. 4 ഒരാൾ ഉറക്കെ പറഞ്ഞേ. എല്ലാ ദിവസവും 24 മണിക്കൂറും കൃഷ്ണന്റെ നാമരൂപ ഗുണലീലകൾ കീർത്തിച്ചുകൊണ്ട് ഭഗവാനെ സ്മരിക്കണം. ഒന്നാമത്തത്. രണ്ടാമത്തത് ഗോലോക വൃന്ദാവന വ്രജത്തിൽ താമസിച്ചുകൊണ്ട് ഭക്തന്മാരെ അനുസരിച്ചുകൊണ്ട് കാലം കഴിച്ചു കൂട്ടണം. മൂന്നാമത്തെ പ്രേമഭക്തിയോടെ ഭഗവാനെ ഭജിക്കുക, ഭക്തന്മാരുടെ കാലടിപ്പാടുകൾ പിന്തുടരുക. അപ്പൊ 3 4-മത്തെയാണല്ലേ ഭക്തന്മാരുടെ കാലടിപ്പാട് പിന്തുടരാൻ. അങ്ങനെ വിട്ടത് നാവിനെ മനസ്സിനെ മനസ്സിനെയും അതാണല്ലേ, നാവിനെയും മനസ്സിനെയും കൃഷ്ണാവബോധത്തിൽ. മനസ്സിലായ എല്ലാവർക്കും 4 പോയിന്റ്? മനസ്സിലായി. ഈ മനസ്സിനെ എന്തിനു ശീലിപ്പിക്കണം, എങ്ങനെ ശീലിപ്പിക്കണം? നമ്മൾ എന്തിനാ മനസ്സിനെ ശീലിപ്പിക്കുന്നത്? കാരണം കൃഷ്ണാവബോധത്തിൽ മനസ്സിനെ നമ്മൾ ശീലിപ്പിച്ചു കഴിഞ്ഞാൽ മനസ്സിനെ നിയന്ത്രിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് നമുക്ക്. അർജുനൻ ഭഗവാനോട് പറയുന്നുണ്ട് അല്ലെ, മനസ്സിനെ നമുക്ക് വിചാരിക്കുന്ന പോലെ നിയന്ത്രിക്കാൻ സാധിക്കില്ല. അപ്പൊ ഭഗവാൻ എന്താ പറഞ്ഞത്? അഭ്യാസേനത്തു കൗന്ദേയ എന്ന് പറഞ്ഞത്. അഭ്യാസത്തിലൂടെ നിനക്കത് സാധിക്കുന്ന പറഞ്ഞത്. അപ്പൊ മനസ്സിനെ നിയന്ത്രിക്കാനുള്ള ഏക മാർഗം എന്താണ്? ഭഗവാന്റെ നാമം ഭജിക്കുക എന്നുള്ളത്. ഭഗവാന്റെ നാമം ജപിക്കുമ്പോഴാണ് നമുക്ക് എന്ത് സാധിക്കുന്നത്? മനസ്സിനെ നിയന്ത്രിക്കാനായിട്ട് നമുക്ക് സാധിക്കുന്നത്. കാരണം മനസ്സെന്ന് വെച്ചാൽ കുറെ ആഗ്രഹങ്ങളുണ്ട്. കുറെ പ്രശസ്തി വേണം, കുറെ ബഹുമാനം വേണം, കുറെ സമ്പത്ത് വേണം എന്നൊക്കെ നമ്മളെ മനസ്സിൽ ആഗ്രഹങ്ങൾ ഉണ്ടാവും. ഇതിനൊക്കെ നമുക്ക് മോചനം കിട്ടണമെങ്കിൽ നമ്മൾ എന്ത് വേണം? ഭഗവാന്റെ നാമം ഭജിക്കണം. ബന്ധുരാത്മത്മനസ്തസ്യേനാത്മൈവാത്മനാജിതഃ അനാത്മനസ്തു ശത്രുത്വേ വർത്തേതാത്മൈവ ശത്രുവത്. മനസ്സിനെ ജയിച്ചവന് മനസ്സ് തന്നെയാണ് ഉറ്റ സുഹൃത്ത്. അതിന് കഴിയാത്തവനാകട്ടെ മനസ്സ് പരമശത്രുവായിരിക്കും. അപ്പൊ മനസ്സിനെ ജയിച്ചു കഴിഞ്ഞാല് മനസ്സ് നമ്മുടെ സുഹൃത്തായിരിക്കും. മനസ്സിനെ ജയിച്ചില്ലെങ്കിലോ മനസ്സ് നമ്മുടെ ശത്രുവായിരിക്കും. നമ്മൾ ഭഗവത്ഗീതയിൽ പഠിച്ചതാണ് ഈ ശ്ലോകം. അപ്പൊ മനസ്സ് അല്ലെങ്കിൽ നമ്മുടെ ജീവിതകാലം മുഴുവൻ നമ്മുടെ ശത്രുവായിട്ട് മനസ്സ് നിൽക്കും. അപ്പൊ മനസ്സ് നമ്മുടെ മിത്രമാണോ ശത്രുവാണോ? മനസ്സ് ഒരാൾക്ക് സുഹൃത്തായിട്ട് വർത്തിക്കാം, ശത്രുവായിട്ടും ഇരിക്കാം. ഈ ജന്മത്തിലെ മാത്രമല്ല, കഴിഞ്ഞുപോയ എത്രയോ ജന്മങ്ങളിലെ വാസനകൾ മനസ്സിൽ അടിഞ്ഞു കിടപ്പുണ്ട്. മരണകാലത്ത് ജീവാത്മാവിന്റെ മനസ്സും ബുദ്ധിയും ചേർന്ന് അടുത്ത ജന്മത്തിന് വേണ്ടി ഒരു സൂക്ഷ്മ ശരീരം നിർമ്മിക്കും. അയാൾക്ക് മരണകാലത്ത് കൃഷ്ണനെ ഓർമ്മിക്കാൻ കഴിഞ്ഞാൽ ഗോലോക വൃന്ദാവനം എന്ന ദിവ്യലോകത്തിലേക്ക് പോകാം. വളരെ സൂക്ഷ്മമാണ് ഈ അവസ്ഥാന്തര പ്രാപ്തി. ആകയാൽ മരണസമയത്ത് കൃഷ്ണനെ അല്ലാതെ മറ്റൊന്നിനെയും സ്മരിക്കാതിരിക്കാൻ പാകത്തിൽ മനസ്സിനെ പരിശീലനം നൽകണമെന്ന് രൂപഗോസ്വാമിയുടെ ഉപദേശം. നമ്മൾ എന്ത് ചെയ്യണം? മനസ്സിനെ നിയന്ത്രിക്കാനായിട്ട് പഠിക്കണം. മനസ്സിനെ നിയന്ത്രിച്ചില്ലെങ്കിൽ കുഴപ്പം എന്താണ്? ശത്രുവായിട്ടും മിത്രമായിട്ടും മനസ്സിരിക്കും നമ്മുടെ. അപ്പൊ നമ്മള് മരണസമയത്ത് മനസ്സിന് ഭയങ്കര റോൾ ഉണ്ടെന്നാ പറയണത്. കാരണം ആ മരണസമയത്ത് നമ്മൾ എന്തിനെ കുറിച്ചാണ് ഓർക്കുന്നത്? നമ്മൾ അടുത്ത ജന്മത്തിലേക്ക് നമ്മൾ എന്താണ്? അതിലേക്കാണ് നമ്മൾ പോകുന്നത്.
അപ്പൊ നമ്മള് മരണസമയത്ത് ഭഗവാനെ കുറിച്ച് ഓർക്കുകയാണെങ്കിൽ നമുക്ക് എന്ത് സാധിക്കും? ഗോലോക വൃന്ദാവനത്തിന്റെ ധാമത്തിലേക്ക്, ഭഗവാന്റെ ധാമത്തിലേക്ക് പോകാനായിട്ട് സാധിക്കും. അപ്പോ മരണസമയത്ത് ഭഗവാനെ അല്ലാതെ മറ്റൊന്നിനെയും കുറിച്ച് സ്മരിക്കാൻ പറ്റാത്ത രീതിയിൽ നമ്മൾ എന്ത് ചെയ്യണം? മനസ്സിന് പരിശീലനം കൊടുക്കണം എന്നാണ് ഇവിടെ രൂപഗോസ്വാമി നിർദ്ദേശിക്കുന്നത്. അപ്പൊ മനസ്സ് നമ്മൾ നിയന്ത്രിക്കാനായിട്ട് നമുക്ക് സാധിക്കണം. അതിനാണ് കൃഷ്ണാവബോധം നമ്മൾ ചെയ്യുന്നത്. ശുകദേവ ഗോസ്വാമി മറുപടി പറഞ്ഞതാണ്, എന്റെ പ്രിയപ്പെട്ട രാജാവേ, നീ പറഞ്ഞത് ശരിയാണ്. ഒരു വേട്ടക്കാരൻ മൃഗങ്ങളെ പിടികൂടി കഴിഞ്ഞാൽ അവയിൽ പൂർണ്ണ വിശ്വാസം അർപ്പിക്കുന്നില്ല. അവ ഓടിപ്പോയേക്കുമെന്ന ഭയം അവനുണ്ട്. അതുപോലെ ആധ്യാത്മിക ജീവിതത്തിൽ പുരോഗതി പ്രാപിച്ചവർ മനസ്സിൽ വിശ്വാസം അർപ്പിക്കുന്നില്ല. തീർച്ചയായും അവർ എപ്പോഴും ജാഗ്രതയോടെ ഇരിക്കുകയും മനസ്സിന്റെ കർമ്മം നിരീക്ഷിക്കുകയും ചെയ്യണം. അപ്പൊ ശ്രീമദ് ഭാഗവതം 5-ാമത്തെ സ്കന്ധം 6-ാം അധ്യായം 2-ാം ശ്ലോകത്തിൽ ശുകദേവ ഗോസ്വാമി പറയുന്നതാണ്, പരീക്ഷിത്ത് മഹാരാജാവിനോട് പറഞ്ഞു കൊടുക്കുന്നതാണ്. എന്താണ് പറഞ്ഞത്? ഒരു വേട്ടക്കാരൻ മൃഗങ്ങളെ പിടികൂടി കഴിഞ്ഞാല് ആ വേട്ടക്കാരൻ ആ മൃഗത്തിൽ വിശ്വാസം വെക്കുന്നില്ല. എപ്പോ വേണമെങ്കിലും ആ മൃഗങ്ങൾ ഓടിപ്പോകാന്ന് ആർക്ക് വിചാരമുണ്ട്? വേട്ടക്കാരന് വിചാരമുണ്ട്. അതേപോലെ തന്നെയാണ് ആധ്യാത്മിക ജീവിതത്തിൽ പുരോഗതി നേടിയിട്ടുള്ള ഒരു ഭക്തൻ. ആ ഭക്തൻ അപ്പോഴും എന്തിനെ വിശ്വസിക്കില്ല? മനസ്സിനെ വിശ്വസിക്കില്ല. കാരണം എപ്പോഴും ജാഗ്രതയോടെ ഇരിക്കും. മനസ്സെന്ന് പറഞ്ഞാൽ എപ്പോ വേണമെങ്കിലും എന്ത് ചെയ്യാം? മാറിപ്പോകാം. അതുകൊണ്ട് മനസ്സിന്റെ കർമ്മം നിരീക്ഷിച്ചുകൊണ്ടേ ഇരിക്കണം എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ അതിനൊക്കെ പറ്റിയ വഴി എന്താണ്? ഭഗവാന്റെ നാമം ജപിക്കുക, കൃഷ്ണാവബോധത്തിൽ മനസ്സിനെ വ്യാപിപ്പിക്കുക എന്നുള്ളതാണ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ഉത്തമമായിട്ടുള്ള മാർഗം എന്ന് പറയാം. മനസ്സിനെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കണം. കൃഷ്ണാവബോധത്തിലൂടെ മനസ്സിനെ നിയന്ത്രിക്കുക. മനസ്സ് സ്വാഭാവികമായും അശാന്തമാണെന്നും അതിനോട് ചങ്ങാത്തം കൂടരുതെന്നും എല്ലാ പണ്ഡിതന്മാരും അഭിപ്രായപ്പെടാറുണ്ട്. നാം നമ്മുടെ മനസ്സിൽ പൂർണ്ണ വിശ്വാസം അർപ്പിച്ചാൽ അത് ഏത് നിമിഷവും നമ്മെ ചതിക്കും. ശിവഭഗവാൻ പോലും കൃഷ്ണ ഭഗവാന്റെ മോഹിനി രൂപം കണ്ട് വികാരവാനായി. അതുപോലെ ശൗവരി മഹാമുനിയും അദ്ദേഹത്തിന്റെ യോഗത്തിന്റെ പക്വമായ തലത്തിൽ നിന്ന് താഴേക്ക് പതിച്ചുപോയി. ശ്രീമദ് ഭാഗവതത്തിൽ പറയുന്നതാണ്, 5-ാം സ്കന്ധം 6-ാം അധ്യായം 3-ാം ശ്ലോകത്തിൽ പറയുന്നത്, മഹാദേവൻ നമുക്കറിയാവുന്ന മനസ്സെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മനസ്സെന്ന് പറയുന്ന സ്വാഭാവികമായിട്ടും അത് അശാന്തമാണ്. അതുകൊണ്ട് തന്നെ അതിനോട് ചങ്ങാത്തം കൂടരുതെന്നാണ് പണ്ഡിതന്മാർ അഭിപ്രായം പറയുന്നത്. കാരണം ആ മനസ്സ് നമ്മൾ ഏത് സമയത്ത് വേണമെങ്കിലും നമ്മളെ ചതിക്കാന്നാണ് പറയുന്നത്. അതിന് ഉദാഹരണം പറയുന്നത് ആരാണ്? മഹാദേവൻ ആരാണ്? മഹാദേവൻ വൈരാഗ്യമൂർത്തിയാണ് മഹാദേവൻ, അല്ലെ? എന്നിട്ട് പോലും മഹാദേവന് മോഹിനി രൂപത്തില് എന്ത് വന്നിട്ടുണ്ടായിരുന്നു? ആകർഷണം വന്നിട്ടുണ്ടായിരുന്നു, വികാരവാനായിട്ടുണ്ടായിരുന്നു മോഹിനി രൂപത്തില്. അതേപോലെ തന്നെയാണ് ശൗവരി മഹാമുനിയും അദ്ദേഹത്തിന്റെ യോഗത്തിന്റെ പക്വമായ തലത്തിൽ നിന്ന് അദ്ദേഹത്തിന് എന്ത് വരട്ടി വന്നു? താഴേക്ക് പതിച്ചു പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതൊക്കെ നമുക്ക് എന്തിന് ഉദാഹരണമാണ്? മനസ്സിനെ നമുക്ക് നിയന്ത്രിക്കേണ്ടതിന്റെ ആവശ്യകത. മനസ്സെന്ന് പറഞ്ഞാല് നമ്മൾ ഒരിക്കലും വിശ്വസിക്കാൻ പറ്റാത്തതാണ്. അപ്പൊ അതിന് നമുക്ക് എന്താ സാധിക്കുള്ളൂ? എല്ലാ സമയവും കൃഷ്ണാവബോധത്തിൽ വ്യാപരിപ്പിക്കാന്ന് മാത്രമാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം. അപ്പൊ മനസ്സിനെ നമ്മള് നിയന്ത്രിക്കാനായിട്ട് പഠിക്കണം. കാമം, ക്രോധം, അഹങ്കാരം, ദുരാഗ്രഹം, ദുഃഖം, വ്യാമോഹം, ഭയം എന്നിവയുടെ എല്ലാം മൂലകാരണമാണ് എന്ത്? മനസ്സ്. ഇവയെല്ലാം ഒന്നു ചേർന്ന് ഭൗതിക കർമ്മത്തിന് ബന്ധനമുണ്ടാക്കുന്നു. പഠിപ്പുള്ള ഏത് മനുഷ്യന് മനസ്സിൽ വിശ്വാസം അർപ്പിക്കാനായിട്ട് സാധിക്കും. അപ്പൊ മനസ്സ് എന്ന് പറഞ്ഞത് എങ്ങനെയാണ്? ഭൗതികമായ കർമ്മത്തിന് ബന്ധനം ഉണ്ടാക്കുന്നതാണ് മനസ്സ്. കാമം, ക്രോധം, അഹങ്കാരം, ദുരാഗ്രഹം, ദുഃഖം, വ്യാമോഹം, ഭയം ഇതിന്റെ ഒക്കെ മൂലകാരണം എന്താണ്? മനസ്സാണ്. അപ്പോ ഭൗതികമായ കർമ്മത്തിന് ബന്ധനം ഉണ്ടാക്കുന്നതാണ് ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം. കാമം, ക്രോധം, അഹങ്കാരം, ദുരാഗ്രഹം, ദുഃഖം, വ്യാമോഹം, ഭയം ഇതൊക്കെ. അപ്പൊ അതുകൊണ്ട് എന്ത് വേണം? ഏത് മനുഷ്യനും മനസ്സിൽ വിശ്വാസം അർപ്പിക്കാനായിട്ട് സാധിക്കുമോ എന്നാണ് ഇവിടെ ഭാഗവതത്തില് 5-ാമത്തെ സ്കന്ധം 6-ാം അധ്യായം 5-ാം ശ്ലോകത്തില് പറയുന്നത്. അപ്പോ നമ്മൾ എന്ത് ചെയ്തിരിക്കണം എന്നാണ് ഇവിടെയൊക്കെ നമ്മളോട് പറഞ്ഞിരിക്കുന്നത്? മനസ്സിനെ നമ്മള് വിശ്വസിക്കാൻ പാടില്ല, അതിനെ നമ്മൾ നിയന്ത്രിക്കാൻ പഠിക്കണം. എങ്ങനെയാണ് നിയന്ത്രിക്കേണ്ടത്? കൃഷ്ണാവബോധത്തിലൂടെയാണ് നമ്മൾ നിയന്ത്രിക്കേണ്ടത്. നവാഗതന്മാരോട് സ്വാർത്ഥ ചിന്തകൾ ഉപേക്ഷിക്കുവാനും ശാസ്ത്രാനുസരണം അനുസരിച്ച് നിയതമായ ഭക്തിര സേവനത്തിൽ ഏർപ്പെടാനുമുള്ള ചൈതന്യ ചരിതാമൃതം ഉപദേശിച്ചിട്ടുണ്ട്. അപ്പൊ പുതിയ ഭക്തന്മാരോട് പറയുന്നത് എന്താണ്? സ്വാർത്ഥമായിട്ടുള്ള ചിന്തകൾ ഉപേക്ഷിക്കുക, എന്ത് ചെയ്യണം? ഭക്തിര സേവനം ചെയ്യുക എന്നാണ് ചൈതന്യ ചരിതാമൃതത്തില് ഉപദേശം നൽകിയിട്ടുള്ളത്. ഈ വിധത്തിൽ അവന് കൃഷ്ണന്റെ നാമരൂപ ഗുണ ലീലകളോട് അഭിരുചി വർദ്ധിക്കും. ഇത്തരം ആസക്തി ഉണ്ടായിക്കഴിഞ്ഞാൽ യമനിയമങ്ങളൊന്നും അനുസരിക്കാതെ തന്നെ അവന് കൃഷ്ണന്റെ പാതാരവിന്ദങ്ങൾ സ്വച്ഛന്തം സേവിക്കാം. ഈ അവസ്ഥയാണ് രാഗഭക്തി എന്ന് പറയുന്നത്. രാഗഭക്തിയിലെത്താൻ വൃന്ദാവനത്തിൽ കൃഷ്ണന്റെ ശാശ്വത സഹചാരികളിൽ ഒരാളുടെ പാദപത്മങ്ങൾ പിന്തുടരാൻ. അപ്പോൾ അതെന്തായി? രാഗാനുഗ ഭക്തിയായി മാറി.
ഇവിടെ പറയുന്നത്. നമ്മൾ എന്ത് ചെയ്യണം എന്നാ പറയുന്നത്? ഭഗവാന്റെ നാമരൂപ ഗുണലീലകളെല്ലാം തന്നെ നമ്മൾ എന്ത് ചെയ്യണം? നമ്മളെപ്പോഴും ഭഗവാന്റെ നാമം, രൂപം, ഗുണം, ലീലകൾ എല്ലാം നമ്മൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കുക? കീർത്തിച്ചും സ്മരിച്ചും എപ്പോഴും ഇരിക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് എന്ത് വരും? ഭഗവാനോട് നമുക്ക് അഭിരുചി വരും. ഭഗവാനോട് ആസക്തി ഉണ്ടായി കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ യമനിയമങ്ങളൊന്നും നോക്കാതെ നമ്മൾ ഏത് സമയത്തും എന്ത് ചെയ്തുകൊണ്ടിരിക്കും? ഭഗവത് സേവനം ചെയ്തുകൊണ്ടിരിക്കും. ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ സേവനം സമർപ്പിച്ചുകൊണ്ടിരിക്കും. അതിന് നമുക്ക് എന്ത് പറയാം? അതായത് നമ്മൾ സ്വമേധയാ തന്നെ നമ്മൾ സേവനം ചെയ്തുകൊണ്ടിരിക്കും. അതാണ് എന്ത്? രാഗഭക്തി എന്ന് പറയുന്നത്. അങ്ങനെ രാഗഭക്തിയിൽ എത്തിക്കഴിഞ്ഞാല് നമുക്ക് എന്ത് സാധിക്കും? വൃന്ദാവനത്തില് ഭഗവാന്റെ ശാശ്വത സഹചാരികളുടെ പാദപത്മങ്ങൾ പിന്തുടരാൻ സാധിക്കും. അപ്പൊ അതെന്തായിട്ട് മാറി? രാഗാനുഗ ഭക്തിയായിട്ട് മാറി. അപ്പൊ രാഗഭക്തിയിൽ നിന്ന് വൃന്ദാവനത്തിലെ ഭഗവാന്റെ സന്തത സഹചാരികളുടെ പാദപത്മങ്ങൾ പിന്തുടരുമ്പോ അതെന്തായിട്ട് മാറാണ്? രാഗ അനുഗ ഭക്തിയായിട്ട് മാറാണ് ചെയ്യുന്നത്. രാഗഭക്തിന്ന് രാഗാനുഗ ഭക്തി. സ്വന്തമായിട്ട് യമനിയമങ്ങളൊന്നും അനുസരിക്കാതെ തന്നെ ഭഗവാന്റെ പാതാരവിന്ദങ്ങളെ സ്വച്ഛന്തം സേവിക്കുന്നത് രാഗഭക്തി. ആ രാഗഭക്തിയിലുള്ളവര് വൃന്ദാവനവാസികളുടെ പാത പിന്തുടർന്നാൽ അതെന്തായിട്ട് മാറി? രാഗാനുഗ ഭക്തിയായിട്ട് മാറി. അത് സ്വമേധയാ തന്നെ നമ്മളൊക്കെ ചെയ്യാനായിട്ട് തുടങ്ങുന്നതാണത് രാഗാനുഗ ഭക്തി. നവശിഷ്യന്റെ ഘട്ടത്തിലുള്ളവർ കൃഷ്ണകഥാശ്രവണത്തിൽ നിരന്തരം ഏർപ്പെടണം. ഈ ശ്രവണത്തിന്റെ ഘട്ടങ്ങൾ എന്ന് പറയുന്നത് ഏതൊക്കെയാണ്? 5 ഘട്ടങ്ങളാണ് ശ്രവണത്തിന് പറയുന്നത്. ശ്രവണത്തിന്റെ 5 ഘട്ടങ്ങള്: ഒന്ന് ശ്രവണം, ശ്രവണം, കീർത്തനം, സ്മരണം, ലയനം, ധ്യാനം, നിരന്തര ചിന്തനം, സമാധി. അതായത് ഇവിടെ പറയുന്നത് ശ്രവണം എന്ന് വെച്ചാൽ കൃഷ്ണകഥ കേൾക്കലാണ് ഫസ്റ്റത്തെ ഘട്ടം, ശ്രവണം. പിന്നത്തെ പറയുന്നത് ഭരണദശ എന്ന് വെച്ചാല് അതില് നമ്മൾ ലയിക്കുക, അതില് നമ്മൾ തൽപരനായിരിക്കുക. താല്പര്യം വർദ്ധിക്കുന്നതാണ് എന്ത്? ലയനദശ അല്ലെങ്കിൽ വരണദശ എന്ന് പറയുന്നത്. മൂന്നാമത്തതാണ് എന്ത്? സ്മരണദശ എന്ന് വെച്ചാല് ഹർഷോന്മത്തോടു കൂടി കീർത്തനം ചെയ്യുന്ന ഘട്ടം. അതായത് നമ്മൾ അതിൽ തന്നെ കൂടുതൽ നമ്മൾ അതിലേക്ക് ഉള്ളിലേക്ക് പോകുന്നു. അത്രയും നമ്മള് ഹർഷോന്മാദ വളരെ ആനന്ദത്തോടു കൂടി നമ്മള് കീർത്തനം ചെയ്യുന്ന ഘട്ടം. പിന്നെയാണ് നമ്മൾ എന്ത് വരുന്നത്? ധ്യാനം വരുന്നത്. സ്ഥിരമായുള്ള ധ്യാനം, ഏകാഗ്രമായ നിർവിഘ്ന സ്മരണം, ഒരിക്കലും നമ്മൾ മറക്കാതെ ഭഗവാനെ സ്മരിച്ചുകൊണ്ടിരിക്കുന്നത്, അതാണ് അനുസ്മൃതി എന്ന് പറയുന്നത്. പിന്നെ വന്നിട്ടാണ് സ്മരണദശ എന്ന് പറയുന്നത് പൂർണ്ണത. ആ സമാധിയിൽ എത്തുന്ന സ്റ്റേജ് ആണ് എന്ത്? പൂർണ്ണത എന്ന് പറയുന്നത്. എന്താ പറഞ്ഞ? സ്മരണദശ, അനുസ്മൃതിയായി നിർവിഘ്നവും അനുസ്മൃതി എന്ന് വെച്ചാൽ സമാധിയിലേക്ക് വഴിതെളിക്കുന്നതാണ് എന്ത്? അനുസ്മൃതി എന്ന് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് സ്ഥിരമായുള്ള ധ്യാനം, സ്മരണദശ, സമാധി, നിർവിഘ്നവും നിരവസാനവുമായ അനുസ്മൃതി. സമ്പത്തി ദശ, ജീവിതത്തിന്റെ പൂർണ്ണത, അതായത് ഭഗവാനുമായിട്ട് തനിക്കുള്ള ശാശ്വത ബന്ധത്തെ മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ് എന്ത്? ഈ പറഞ്ഞ സമ്പത്തി ദശ എന്ന് പറഞ്ഞത്. അപ്പൊ ശ്രവണത്തിന്റെ സ്മരണയുടെ ഘട്ടങ്ങള്: ഒന്നാമത്തത് ശ്രവണദശ, പിന്നെ വന്നിട്ട് വരണദശ, സ്മരണദശ, അനുസ്മൃതി, സ്മരണദശ, സമ്പത്തി ദശ. 5 എണ്ണം ബുക്കിൽ കൊടുത്തിട്ടുണ്ട്. സ്മരണം, ലയനം, ധ്യാനം, നിരന്തര ചിന്തനം, സമാധി. എന്തൊക്കെയാണ്? സ്മരണം, ലയനം, ധ്യാനം, നിരന്തരം ചിന്തിക്കുക, സമാധി. ഇതിൽ ഒന്നുകൂടി മനസ്സിലാക്കും. എപ്പോഴും ഭഗവാനെ സ്മരിച്ചുകൊണ്ടിരിക്കുക, ഭഗവാനിൽ കൂടുതൽ നമ്മൾ താല്പര്യം വന്നതിൽ ലയിച്ചുകൊണ്ടിരിക്കുന്നു, നിരന്തരം ധ്യാനിച്ചു കൊണ്ടിരിക്കുന്നു. പിന്നെന്താണ്? നിരന്തര ചിന്തന, അതായത് ഒന്നിനെ കുറിച്ച് വിഘ്നങ്ങൾ ഇല്ലാതെ നിരവസാനമായിട്ട് ഭഗവാനെ സ്മരിച്ചു കൊണ്ടിരിക്കുക. ലാസ്റ്റ് ആണ് എന്ത് വരുന്നത്? സമാധിയിൽ വരുന്നത്. അതാണ് ശ്രവണത്തിന്റെയും സ്മരണയുടെയും ഘട്ടങ്ങൾ എന്ന് പറയുന്നത്. സ്മരണദശ, ലയനം, ധ്യാനം, നിരന്തര ചിന്തനം, സമാധി എന്ന് പറയാം. ഇതാണ് നവശിഷ്യന്റെ ഘട്ടത്തിലുള്ളവൻ കൃഷ്ണ കഥാശ്രവണത്തില് നിരന്തരം ഏർപ്പെടണം എന്ന് പറഞ്ഞു. അപ്പൊ ശ്രവണദശ, ലയനം, ധ്യാനം, നിരന്തര ചിന്തനം, സമാധി എന്ന് പറയാവുന്ന ഈ 5 ഘട്ടങ്ങളാണ് ഈ പറയുന്നത്. ഹരേ കൃഷ്ണ. മാതാജി, ലാസ്റ്റിലൊരു സാമ്പത്തിക കൊടുത്തിരിക്കുന്നല്ലോ. സമ്പത്തി ദശ, അത് പൂർണ്ണത, ജീവിതത്തിന്റെ പൂർണ്ണതയിലെത്തുന്നതാണ് എന്ത്? സമ്പത്തി ദശ എന്ന് പറഞ്ഞാൽ പരിപൂർണതയിലെത്തുക, അതായത് എന്ത് സാധിക്കുക? ഭഗവത് ധാമം പ്രാപിക്കാൻ സാധിക്കുക. അതാണ് സമ്പത്തി ദശ എന്ന് പറയുന്നത്, പൂർണ്ണതയിലെത്തുക. അപ്പൊ അതിൽ 6 എണ്ണം കാണുന്നുണ്ടല്ലോ. ഏത്? 6 പോയിന്റുകൾ കാണുന്നുണ്ടല്ലോ. പോയിന്റ് അത് എക്സ്ട്രാ തന്നിരിക്കുന്നതാണ്. നമ്മൾ പറഞ്ഞിരിക്കുന്ന പോയിന്റ് 5 എണ്ണാണ്. 5 ഘട്ടമാണ് പറഞ്ഞിരിക്കുന്നത്. സ്മരണം, ലയനം, ധ്യാനം, നിരന്തര ചിന്തനം, സമാധി. ഇതാണ് കൃഷ്ണസ്മരണയിലുള്ള 5 ഘട്ടങ്ങൾ കേട്ടോ.
ഈ 5 പ്രധാന ബന്ധങ്ങൾ ഏതൊക്കെയാണ് പറഞ്ഞത്? നമുക്ക് അറിയാവുന്നതാണ്. ശാന്തം, ദാസ്യം, സഖ്യം, വാത്സല്യം, മാധുര്യം. 5 രസത്തില് ഭഗവാനെ നമുക്ക് ആരാധിക്കാനായിട്ട് സാധിക്കുന്ന എന്തൊക്കെയാണ്? ഫസ്റ്റ് ശാന്തം, ദാസ്യം, സഖ്യം, വാത്സല്യം, മാധുര്യം. ശാന്തരസം എന്ന് വെച്ചാൽ എന്താണ്? ശാന്തഭാവത്തില് ഭഗവാനെ സേവിക്കുന്നതാണ് ശാന്തരസം. ഭഗവാന്റെ പശുക്കളാകാം, കയ്യിലുള്ള ഓടക്കുഴലാവാം, കൃഷ്ണന്റെ കണ്ഠത്തിലുള്ള പൂക്കളാകാം, പാദത്തിലെ പൂക്കളാകാം. ഇതൊക്കെ എന്താണ്? ശാന്തരസത്തിലുള്ളവരാണ്. ദാസ്യരസത്തിലാണെങ്കിലോ ചിത്രക, പത്രക, രക്തക പോലുള്ള ദാസ്യഭാവത്തില് ഭഗവാൻ ആരാധിക്കുന്നവരാണ് ദാസ്യരസത്തിലുള്ളവര്. ചിത്രക, പത്രക, അത് കുറെ ദാസിമാരുടെ പേരുകളാണ് ഇതൊക്കെ. ആ ദാസ്യഭാവത്തില് ഭഗവാനെ ആരാധിക്കുക. സഖ്യരസത്തില് ഭഗവാനെ ആരാധിക്കുന്നത് ആരാണ്? ബലദേവൻ, ശ്രീദാമ, സുദാമ, ഇവരൊക്കെ എങ്ങനെയാണ്? അർജുനൻ, ഇവരൊക്കെ എങ്ങനെയാണ്? സഖ്യഭാവത്തില് ഭഗവാൻ ആരാധിക്കുന്നവരാണ് ഇവര്. വാത്സല്യ ഭാവത്തില് ഭഗവാൻ ആരാധിക്കുന്നവരാണ് നന്ദ മഹാരാജാവ്, യശോദ മാതാവ്, ദേവകി മാതാവ്. ഇവരൊക്കെ വാത്സല്യ ഭാവത്തില് ഭഗവാൻ ആരാധിക്കുന്നവര്. മാധുര്യ രസത്തിൽ ആരാണ്? ശ്രീമതി രാധാറാണി, ലളിത, രൂപ, വിശാഖ സഖിമാരൊക്കെ മാധുര്യ ഭാവത്തില് ഭഗവാൻ ആരാധിക്കുന്നത്. അപ്പൊ 5 രസങ്ങൾ നമ്മളിത് അറിയുന്നതല്ലേ ഇതെല്ലാവർക്കും? ശാന്തം, ദാസ്യം, സഖ്യം, വാത്സല്യം, മാധുര്യം. ശാന്തരസത്തില് ഭഗവാന്റെ പശുക്കളാകാം, ഓടക്കുഴലാകാം, പിന്നെ കണ്ഠത്തിലുള്ള പൂക്കള്, ഇതൊക്കെ അങ്ങനെ. അതായത് ശാന്തഭാവത്തില് ഭഗവാനെ ആരാധിക്കുന്നവര് എന്താവും? ഗോലോക വൃന്ദാവനത്തിൽ ചെല്ലുമ്പോൾ ഭഗവാന്റെ പാദത്തിലെ പൂക്കളാവാം, കണ്ഠത്തിലെ മാലകളാകാം, ഓടക്കുഴലാവാം, പശുക്കളാകാം. അതിലായിരിക്കും ഭഗവാനെ സേവിക്കുന്നത്. ദാസ്യഭാവത്തിലാണെങ്കിൽ ഈ പറഞ്ഞ പോലെ കൂട്ടുകാരെ പോലെ. സഖ്യരസത്തിലാണെങ്കിൽ ദാസ്യഭാവത്തില് ഭഗവാനെ സേവനം ചെയ്തുകൊണ്ടിരിക്കുന്നു. സഖ്യത്തിലാണെങ്കിൽ കൂട്ടുകാരെ പോലെ. വാത്സല്യത്തിലാണെങ്കിൽ മാതാപിതാക്കളെ പോലെ. മാധുര്യത്തിലാണെങ്കിൽ രാധാറാണിയെ പോലുള്ള ഗോപികമാരായിട്ട്. അങ്ങനെ 5 തരത്തില് ഭഗവാനുമായിട്ട് സേവനം ചെയ്യാനായിട്ട് ഈ രസത്തില് സേവിക്കാനായിട്ട് സാധിക്കുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്ത കോടി വൈഷ്ണവ ഭക്തവൃന്ദിക്ക് ജയ്. ശ്രീല പ്രഭുപാദിക്ക് ജയ്. ഗുരുദേവിക്ക് ജയ്. നിത്തായ് ഗുരുബ്രഹ്മാനന്ദേ. ഹരി ഹരി ബോൽ. ഹരേ കൃഷ്ണ. അപ്പൊ ഇതില് മെയിൻ ആയിട്ട് നമ്മൾ 8ാമത്തെ ഉപദേശത്തിൽ എന്താ പറയുന്നത്? ഈ 7 ഉപദേശങ്ങളുടെ ഒരു സാരാംശമാണ് 8ാമത്തെ ഉപദേശത്തിൽ പറയുന്നത്. ഇപ്പൊ എല്ലാവരും എന്ത് ചെയ്യണം? ഭഗവാന്റെ നാമരൂപ ഗുണ ലീലകളെല്ലാം കീർത്തിച്ചും സ്മരിച്ചും ശ്രവിച്ചും കഴിച്ചു കൂട്ടണം. അങ്ങനെ നമുക്ക് എന്ത് സാധിക്കും? നാവിനെ മനസ്സിനെ കൃഷ്ണാവബോധത്തിൽ വ്യാപരിപ്പിക്കാനായിട്ട് സാധിക്കും. പിന്നെ വൃന്ദാവനത്തില് വ്രജഭൂമിയിൽ താമസിച്ചുകൊണ്ട് വൃന്ദാവന വാസികളുടെ എന്ത് ചെയ്യണം? അവരുടെ ഉപദേശാനുസരണം ഭക്തന്മാരുടെ എന്താ പറയാ ഭക്തിയിലുള്ള ഭക്തന്മാരുടെ കാലടിപ്പാടുകൾ പിന്തുടരുക. ഇതാണ് നമ്മള് മെയിൻ ആയിട്ട് ഈ 8ാമത്തെ ഉപദേശത്തില് പറയുന്നത്. ഈ 7 ഉപദേശങ്ങളുടെ സാരാംശമായിട്ട് നമുക്ക് പറഞ്ഞു തരുന്നത്. പിന്നെ അതിൽ വേറെ എന്തൊരു പോയിന്റ് പറഞ്ഞിട്ടുള്ളത്? കൃഷ്ണസ്മരണത്തിന്റെ ഘട്ടങ്ങൾ 5 പറഞ്ഞു. സ്മരണം, ലയനം, ധ്യാനം, നിരന്തരം ചിന്തന, സമാധി. ഭഗവാനെ സ്മരിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ ഭഗവാനിൽ നമുക്ക് കൂടുതൽ നമ്മൾ അതിലേക്ക് എന്താ പറയാ ലയിച്ചുകൊണ്ടിരിക്കുന്നു പറയില്ല, അത് കഴിയുമ്പോൾ നമുക്ക് അതില് കൂടുതൽ ഭഗവാനെ ധ്യാനിക്കുന്നത്. പിന്നെ നിരന്തരം ചിന്തിച്ചുകൊണ്ടിരിക്കുന്നു, സമാധിയിലെത്തുന്ന. അപ്പോഴാണ് നമ്മൾ പറഞ്ഞ സമാധി സ്റ്റേജ്, 5ാമത്തെ സ്റ്റേജ്. എപ്പോഴും ഭഗവാനെ കാണുന്ന ഒരു അവസ്ഥയിലെത്തുക. ഈ 5 സംഗതികളാണ് ഇതിലുള്ളത്? കൃഷ്ണസ്മരണയിലുള്ളത്, ഭഗവാനെ സ്മരിക്കുന്നതിൽ. കൃഷ്ണസ്മരണയ്ക്ക് ഇടയ്ക്കിടെ വിഘ്നം സംഭവിച്ചു കൊണ്ടിരിക്കുന്നതാണ്. അത് നിർവിഘ്നമായിട്ട് പുരോഗമിക്കുമ്പോൾ അടുത്ത ഘട്ടത്തിലാവും ധ്യാനത്തിലേക്ക്. വീണ്ടും അതിന് വ്യാപ്തിയും സ്ഥിരതയും ആകുമ്പോൾ അത് എന്തായിട്ട് മാറും? 3ാമത്തെ ഘട്ടവും ധ്യാനത്തിലേക്ക് പോകും. അനുസ്മൃതിയായി ധ്യാനത്തിലേക്ക് പോയി ധ്യാനത്തിന്റെ അതിനുശേഷം പിന്നെന്താണ്? വീണ്ടും സ്ഥിരമായിട്ട് മാറുമ്പോഴാണ് അത് എന്ത് വരുന്നത്? അനുസ്മൃതിയായിട്ട് മാറുന്നത്. പിന്നെ നിർവിഘ്നം നിരവസാനമായിട്ടുള്ള അനുസ്മൃതിയിൽ നിന്ന് നേരെ എവിടേക്ക് പോകും? അത് സമാധിയിലേക്ക് പോകും എന്നാണ് ആ 5 ഘട്ടങ്ങൾ പറയുന്നത്. അതിനുശേഷം പറഞ്ഞ ജീവിതത്തിന്റെ പരിപൂർണ അവസ്ഥയിൽ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ അതിന് ഏത് ദശ എന്ന് പറയും? സമ്പത്തി ദശ എന്ന് പറയുന്നു പറഞ്ഞു. പിന്നെ രാഗഭക്തിയും രാഗാനുഗ ഭക്തിയും പറഞ്ഞു അല്ലെ. രാഗാനുഗ ഭക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് പറഞ്ഞു? നമ്മള് ഭഗവാനെ സേവിക്കണം. ഭഗവാന്റെ നാമരൂപ ഗുണലീലകളെല്ലാം നമ്മൾ എപ്പോഴും ശ്രവിച്ചും കീർത്തിച്ചും കഴിയുമ്പോൾ നമുക്ക് എന്ത് സാധിക്കും? നമുക്ക് സ്വാഭാവികമായിട്ടും ഭഗവാനോടൊരു ആസക്തി ഉണ്ടായി കഴിയും അല്ലെ. അപ്പൊ നിയമങ്ങളൊന്നും അനുസരിക്കാതെ തന്നെ ഭഗവാന്റെ പാതാരവിന്ദങ്ങളെ സ്വച്ഛന്ദം സേവിക്കുന്ന അവസ്ഥയാണ് എന്ത്? രാഗഭക്തി എന്ന് പറയുന്നത്.
അങ്ങനെ ഈ രാഗഭക്തിയിൽ എത്തിക്കഴിഞ്ഞാല് പിന്നെ എന്ത് സാധിക്കും? ആ വൃന്ദാവനത്തിലെ ബ്രജവാസികളുടെ കാലടിപ്പാടുകൾ പിന്തുടരാനായിട്ട് സാധിക്കും. അപ്പൊ അതെന്തായിട്ട് മാറി? രാഗാനുഗ ഭക്തി. ബ്രജവാസികളുടെ കാലടിപ്പാടുകൾ പിന്തുടർന്നാല് അത് നമ്മൾ എന്തായിട്ട് പറഞ്ഞു? രാഗാനുഗ ഭക്തിയായിട്ട്